സർവവിഘ്നവിനാശനാ ആദിശക്തിപുത്രബാല ലോകപാലക ഭക്തവത്സലദേവദേവാ ഗണേശപാദം നമോ നമഃ. ഹരിഹരസുതം സതതപ്രിയസുവ്രതം നിൻ തൃപ്പാദപങ്കജം പ്രണമാമ്യഹം. ഉഗ്രവീരശോഭയിൽ വിളങ്ങും ചതുർഭുജരൂപേ നരസിംഹമൂർത്തേ. അവിടത്തെ കലകൾ തൻ ലോപത്തെ മാറ്റിക്കൊണ്ടടിയങ്ങൾ അവിടത്തേക്കവഗാഹം തീർക്കുന്നു. പഞ്ചകോശങ്ങൾ തൻ ശുദ്ധികൾ ചെയ്തുകൊണ്ടവിടത്തെ ചൈതന്യം ഉജ്ജ്വലിച്ചിടുന്നു. വാത്സല്യഭാവത്തിൽ ലക്ഷ്മീ സമേതനായി ഗ്രാമത്തെ രക്ഷിക്കും വിശ്വരൂപാ. നിൻ തിരുകലകളെ വ്യാഴവട്ടത്താൽ ചൈതന്യവത്താക്കിടേണമേ. സ്ഥൂലവും സൂക്ഷ്മവും കാരണമാമതിൽ ശുദ്ധീകരണം കലശത്തോടാക്കുവാൻ താന്ത്രിക വിധികളായി തന്ത്രിയും ശാന്തിയും ആചാര്യവൃന്ദമായി വൈദിക ശ്രേഷ്ഠരും 12 ദിനങ്ങളായി കലശങ്ങൾ കുംഭമായി പലതായി വന്നോരു ഹോമങ്ങൾ ജ്ഞാനമായി വന്ദിക്കും അവതാരമൂർത്തിയാം ഭഗവാന്റെ അവതാര പൂജയും എൻ്റെ ജപങ്ങളായി തിരുമുമ്പിൽ അർച്ചനാ പുഷ്പങ്ങളായിക്കൊണ്ടു നെയ്ദീപം ഭക്തർ ഞങ്ങൾ തെളിച്ചു. ഹോമാഗ്നിജ്വാലയായി ഭക്തരിൽ ശാന്തിയും കൈവരാൻ പ്രഹ്ലാദപ്രിയനെ നമിക്കുന്നു. ശുദ്ധി കഴിഞ്ഞു കലശങ്ങൾ ധാരയായി പുഷ്പങ്ങൾ മാലയായി വാദ്യമേളങ്ങളായി ഇടവത്തിൽ നക്ഷത്രം ചിത്രയാം സദ്ദിനെ ദേവദേവാ നിൻ പ്രതിഷ്ഠ ചെയ്തിടുന്നു. നിറദീപമാലേ തിരുനടടയുമ്പോൾ നാമജപങ്ങളാൽ നിൻ പ്രഭ ഉയരുന്നു. അലങ്കാര പൂജയാൽ അവിടുത്തെ തൃപ്പാദം കാണുവാനടിയങ്ങൾ കൈകൾ കൂപ്പിയിടുന്നു. ലക്ഷ്മീ സമേതനായി ദർശനമേകുവാൻ പൈക്കിടാവെങ്കിൽ ഞാൻ മോഹിച്ചു പോകുന്നു. ഭഗവാന്റെ ചൈതന്യം നിത്യം പ്രഭയായി ദേശത്തെ രക്ഷിക്കാൻ കാക്കുമാറാകണേ. അവിടത്തെ പാദത്തെ നിത്യവും കുമ്പിടാനെളിയരാം ഞങ്ങളിൽ വരമേകിടേണമേ. അവിടത്തെ പാദത്തെ നിത്യവും കുമ്പിടാൻ എളിയരാം ഞങ്ങളിൽ വരമേകിടേണമേ. അവിടത്തെ പാദത്തെ നിത്യവും കുമ്പിടാനെളിയരാം ഞങ്ങളിൽ വരമേകിടേണമേ.